Cinematographic
ഷോസിലൊന്നും പങ്കെടുത്തിട്ടില്ല, പക്ഷെ എന്തോ ഒരു ആത്മബന്ധം അദ്ദേഹമായിട്ടുണ്ടായി.
എന്നോട് സഹോദരനോട് എന്ന പോലെ തന്നെ ഞാൻ വിചാരിച്ചപ്പോൾ കൈമാറിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഒരു സിനിമ ചെയ്യണ്ടായി. മൈ ബോസിന്റെ ഫംഗ്ഷന്റെ സമയത്താണ് വിചാരിക്കുന്നത്. എന്നെ ഓരോ ഫംഗ്ഷനും അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയും ഗംഭീരമായിട്ടാണ് ആ സിനിമയെ മാർക്കറ്റ് ചെയ്തത്. ആ സിനിമ വലിയൊരു വിജയമാക്കി മാറ്റാൻ സാധിച്ചു. പ്രിയപ്പെട്ട പ്രേക്ഷകരുടെയൊക്കെ സപ്പോർട്ടോടുകൊണ്ട് സർവേശന്റെ അനുഗ്രഹത്തോടെ ഇത്തവണ പുതിയ ആളുകൾ വെച്ചിട്ടാണ് സിനിമ ചെയ്യുന്നത് എന്ന് വിചാരിക്കാൻ പറഞ്ഞു. അപ്പോ ഫംഗ്ഷന് വിജയം പറഞ്ഞാൽ എപ്പോഴെന്ന് പറഞ്ഞാൽ മതി. കാരണം ഈ വിജയത്തിന്റെ ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ രസമുള്ള കാര്യങ്ങൾ പുതിയതായിട്ട് പോകുന്നതായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. ഇപ്പൊ തന്നെ നമ്മളിവിടെ വന്നപ്പോ നമ്മളെ സ്വാഗതം ചെയ്ത ഒരു വലിയ സംഭവം, അത് ലൈവാണ് നടന്നതെന്ന് കുറച്ച് സമയത്തുള്ളിൽ കുറെ വലിയ കാര്യം. ആ കലാകാരനെ ഞാൻ നേരിട്ട് കണ്ടില്ല, നമ്മൾ ആരും കണ്ടില്ല, പുറത്തെത്തില്ല. വിജയത്തെ പറഞ്ഞിട്ടുണ്ട് എത്ര പണം കഴിഞ്ഞ് പുറത്തു. ആ കലാകാരനൊന്ന് വിളിച്ചു കാണാൻ ആഗ്രഹം. മണ്ണിൽ അത്ഭുതങ്ങൾ ധരിച്ച ആളാണ് അല്ലെ? അതിൽ രണ്ടു വാക്ക് പറയാം. ഞാൻ കൊമ്പിച്ച ഞാൻ ഇങ്ങനെയൊരു സ്റ്റേജിൽ വന്ന് നിൽക്കുന്ന ഒരിക്കലും സമയത്ത് പോലും വിചാരിച്ചില്ല. പ്രത്യേകിച്ച് ദിലീപിന്റെ കൂടെ ഒക്കെ ഇങ്ങനെ നിൽക്കാന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതിന് അവസരം നോക്കിയിട്ടാണ് നമ്മുടെ ഈ എസ് ടി ഹോസ്റ്റ് വിജയൻ സാറിനും അതുപോലെ നമ്മുടെ എസ് ടി ഹോസ്റ്റ് ടീമിനും ആദ്യമായി നന്ദി പറയുകയാണ്. ഇങ്ങോട്ട് ക്ഷണിച്ച ദിലീപിനെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതേപോലെ പുതിയ പുതിയ കലാകാരന്മാരെ കണ്ടുപിടിക്കാൻ ഏറ്റവും കൊടുക്കുള്ള ജേട്ടന്റെ ഒരു വലിയ അത്ഭുതമാണ് ആ പോയത് നമ്മൾ കണ്ടത്. അതായത് ഈ സിനിമയിലെ പുതിയ നായകനും നായികമാരും ഒക്കെയുണ്ട്. എല്ലാവർക്കും വലിയമായിട്ടൊരു തുടക്കമാവട്ടെ. മലയാള സിനിമയിലേക്കുള്ള മലയാള സിനിമാ കുടുംബത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഹരീഷ് ഞാൻ വരുന്നു കൊടുക്കുന്ന സുരാജായിട്ട് സംസാരിച്ചു ഇവിടെ കാണുമെന്ന് പ്രതീക്ഷിച്ചു. ഇതിന്റെ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൈബോസിന്റെ തന്നെ ക്യാമറമാനാണ് ഇതിന്റെ ക്യാമറമാൻ അനിൽ നായ. പിന്നെ പാട്ടുകളെ കുറിച്ച് പറയേണ്ട, സംഗീതം കൊടുത്തിരിക്കുന്നത് നമ്മൾ ഒരുപാട് കിറ്റ് പാട്ടുകൾ കേട്ട് ഉള്ള എം ജയചന്ദ്രന്റെ വാക്കുകളില്ല. ജയബായ് പിന്നെ ജയേട്ടന്റെ അത്ഭുതങ്ങൾ ഓരോ വർഷവും പുതിയ പുതിയ അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഏത് ഫംഗ്ഷനും അദ്ദേഹവും അതുപോലെ ജയൻസാറും ഇല്ലാത്തൊരു ഫംഗ്ഷൻ എറും ആ ഒരു ശബ്ദത്തോടെയാണ് ഇസ്രോസിന്റെ എല്ലാ ഫംഗ്ഷൻ തുടങ്ങുന്നത്. ഇന്നത്തെ ഐശ്വര്യത്തിന്റെ നമ്മളെ വർഷങ്ങളായിട്ട് അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ആ എന്താ പറയാ ആ ശബ്ദം അദ്ദേഹത്തിന് എല്ലാവർക്കും എല്ലാ നന്മകളും ആയുസാരോഗ്യ സൗഭാഗ്യങ്ങൾ നേർന്നുകൊണ്ട് വലിയൊരു വിജയമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നടത്തുന്നു. നന്ദി, നമസ്കാരം. പിന്നെ ഇതൊരു തുടക്കമാണ്. ഈ ഒരു തുടക്കം നല്ലൊരു തുടക്കമാകാൻ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം വേണം. കൂടുതലൊന്നും പറയാനില്ല. നന്ദി, നമസ്കാരം. ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ് ഇത്. ഇതുപോലെ സീനിയർ ആയിട്ട് ആർട്ടിസ്റ്റുകളുടെ കൂടെ സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റി. ഇപ്പം ചില ന്യൂജൻ നാട്ടു വിശേഷങ്ങൾ എന്ന സിനിമയുടെ നല്ലൊരു ഭാഗമാണ് സാധിച്ചു. അങ്ങനെ നമ്മള് ഇവിടെ ഒത്തുചേർന്നു.
East Coast Communications Private Limited in a panel and Yurikada, Namade Vijay Chetan, Samidhan Cheda, produced Cheda movie July 1st week, Namade release expected Cheda movie, Chila NewGen Nattu Visheshangal. എല്ലാവിധ ആശംസകളും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. താങ്ക് യു സോ മച്ച്. പ്രതികൂലമായ കാലാവസ്ഥ എനിക്ക് അറിയിക്കുന്ന ഒരു സ്വപ്നം ഒക്കെ വരിക പോലും നമുക്ക് മഴയുള്ള സമയത്ത് വന്ന് ചേർന്നത് ഞങ്ങളെ ക്ഷണം സ്വീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ സിനിമയുടെ കാസ്റ്റിന് തൊഴിലിന് വേണ്ടി നല്ലൊരു കൈ കൊടുത്തുകൊണ്ട് ഐശ്വര്യമായിട്ട് അറിയിക്കുക. ഓൾ ദി ബെസ്റ്റ് എൻറ്റയർ ടീം. ഇത് മറ്റൊരു സൂപ്പർ മെഗാ ബോംബ ഹിറ്റ് ആവട്ടെ. നേരിട്ട് നൂറാം ദിവസം ആഘോഷത്തിൽ ഇതുപോലെ വൈകിട്ട് Thank you so much, everyone. Thank you so much. And please join us.